ഇന്ത്യയിൽ വാക്സിൻ ക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ വാക്സിൻ നയങ്ങൾക്കെതിരെ പ്രമുഖ വൈറോളജിസ്റ്റ് ഡോക്ടർ ഗഗൻദീപ് കാംഗ് രംഗത്ത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ആവശ്യമായ വാക്സിൻ വാങ്ങിക്കുന്നതിൽ ഇന്ത്യ വൈകിയെന്നും ഇപ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ വാക്സിൻ ലഭ്യത കുറഞ്ഞു എന്നും ഡോക്ടർ ഗഗൻദീപ് കാംഗ് പറയുന്നു. മെഡിക്കൽ ഓക്സിജൻ ലഭ്യതയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നിയോഗിച്ച സമിതിയിലെ അംഗമാണ് ഡോക്ടർ ഗഗൻദീപ് കാംഗ്. കോവിഡ് വാക്സിനേഷൻ ഇന്ത്യയിൽ ഇഴഞ്ഞു നീങ്ങുന്ന ഘട്ടത്തിലാണ് ഈ വിമർശനം ഇദ്ദേഹം ഉന്നയിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അപകട സാധ്യത മുന്നിൽ കണ്ട് മറ്റു രാജ്യങ്ങൾ ഒരു വർഷത്തോളമായി വാക്സിനുകൾ വാങ്ങിവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ വിപണിയിലെ വാക്സിന്റെ ലഭ്യത എത്രത്തോളമുണ്ട് എന്നത് ചിന്തിക്കേണ്ടതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് വാക്സിൻ ക്ഷാമം രൂക്ഷമായതോടെ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഡൽഹി തുടങ്ങിയ നിരവധി സംസ്ഥാനങ്ങൾ വാക്സിനുകൾക്കായി ആഗോള ടെൻഡറിനുള്ള നടപടികളിലേക്ക് കടക്കുന്നതിനിടെയാണ് ഡോക്ടർ ഗഗൻദീപ് കാംഗിന്റെ വിമർശനം. ആവശ്യമുള്ള വാക്സിൻ ലഭിക്കാതായതോടെ വിവിധ സംസ്ഥാനങ്ങളിൽ വാക്സിനേഷൻ പദ്ധതികൾ താറുമാറായിരിക്കുകയാണ്. പലയിടത്തും വാക്സിനേഷൻ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ നിലയിൽ രാജ്യത്തെ വാക്സിനേഷൻ പൂർത്തിയാകാൻ 2 വർഷമെങ്കിലും എടുക്കുന്ന അവസ്ഥയാണുള്ളത്. ഈ വർഷം അവസാനത്തോടെ വാക്സിനുകൾ നിർമ്മിക്കുന്ന സൈഡഡ്, കാഡില, ബയോളജിക്കൽ ഇ തുടങ്ങിയ എല്ലാ കമ്പനികളെയും സമീപിക്കുക. വിജയകരമായ വാക്സിൻ ആണെങ്കിൽ അവരോട് കൂടുതൽ വാക്സിനുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യപ്പെടണം. അതിലൂടെ കൂടുതൽ വാക്സിൻ ലഭിക്കുമെന്ന് കരുതുന്നുവെന്നും ഗഗൻദീപ് കാംഗ് പറഞ്ഞു. ഇന്ത്യയുടെ വാക്സിൻ നയത്തിൽ നേരത്തെ തന്നെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. വാക്സിനുകളുടെ നിർമ്മാണത്തിന് മുമ്പ് തന്നെ ക്ലിനിക്കൽ പരീക്ഷണത്തിനും മറ്റുമായി US അടക്കമുള്ള രാജ്യങ്ങൾ ഈ മേഖലയിൽ കോടികൾ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ഇത്തരത്തിലൊരു നിക്ഷേപം നടത്തിയില്ല എന്ന് മാത്രമല്ല, മുൻകൂട്ടി ബൾക്ക് ഓർഡറുകൾ നൽകിയില്ലെന്നുമാണ് വിമർശനങ്ങൾ. കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണം ഉന്നയിച്ച് കോവിഡ് വിദഗ്ധ സമിതി അധ്യക്ഷനും നേരത്തെ രംഗത്തെത്തിയിരുന്നു. കോവിഡ് പ്രതിരോധത്തിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച പറ്റിയെന്നും മതിയായ ഗൗരവത്തോടെ സർക്കാർ വിഷയത്തെ കാണുന്നില്ലെന്നും വിമർശിച്ച് കോവിഡ് വിദഗ്ധ സമിതി അധ്യക്ഷൻ ഷാഹിദ് ജമീൽ രാജിവെച്ചിരുന്നു. രാജ്യത്തെ പ്രമുഖ വൈറോളജിസ്റ്റാണ് ഷാഹിദ് ജമീൽ. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോവിഡ് വൈറസ് വകഭേദങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ഉപദേശക സമിതിയാണ് കോവിഡ് വിദഗ്ധ സമിതി. ഇന്ത്യൻ സാർസ് കോവിഡ് 2 ജനോമിക്സ് കൺസോർഷ്യം കോവിഡ് രോഗാണുവിന്റെ ജനിതക വ്യതിയാനം പഠിച്ച് സർക്കാരിന് നിർദ്ദേശം നൽകാനുള്ളതായിരുന്നു. എന്നാൽ ശാസ്ത്രീയതയെ അടിസ്ഥാനമാക്കിയുള്ള നയം രൂപീകരിക്കാൻ രാജ്യത്ത് സാധിക്കുന്നില്ലെന്ന് ഷാഹിദ് ജമാൽ വിമർശനം ഉന്നയിച്ചിരുന്നു.